അസ്സലാമലൈക്കും. കുഞ്ഞുട്ടി ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, അതിനു വേണ്ടി ഞാനിവിടെ ഒരു 1.5 കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നോക്കിയാൽ നമുക്ക് അതിന് വേണ്ടി 2-3 സവാള, മീഡിയം സവാള ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പേസ്റ്റാണ് കേട്ടോ, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, പിന്നെ ജീരകം, ഇത് പേസ്റ്റാക്കി വെച്ചതാണ്. പിന്നെ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ ഇഞ്ചി ഇങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്, പിന്നെ ചതച്ചാണ് എടുത്തേക്കുന്നത്. ഇത് അരച്ചാൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. ബീഫിലും ചിക്കനിലൊക്കെ നമ്മൾ ഇഞ്ചി എപ്പോഴും ഇങ്ങനെ ചതച്ചിട്ട് വേണ്ടിടാൻ, എങ്കിൽ അതിൻ്റെ നല്ല ടേസ്റ്റ് വരുള്ളൂ. പിന്നെ 2 മീഡിയം തക്കാളിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതാണ് പ്രത്യേകത, തേങ്ങക്കൊത്ത്. ഇത് ചുട്ട തേങ്ങയാണ് കേട്ടോ. ചുട്ട തേങ്ങയാണ് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു 3-4 പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, വേപ്പില, പിന്നെ വെളിച്ചെണ്ണ, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ഇനി നമുക്ക് കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച 3 സവാള ഉണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചതുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ പുതിന, പിന്നെ 4 പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, പിന്നെ 2-3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ തക്കാളിയുടെ, ഉള്ളി, സവാളയുടെ എല്ലാം നീര് ബീഫിന്മേൽ പിടിക്കട്ടെ നന്നായിട്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് വെളിച്ചെണ്ണ നമ്മളിതിൻ്റെ മുകളിലൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് സവാള, വെളുത്തുള്ളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഇവിടെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചുട്ട് വെച്ച തേങ്ങ ഉണ്ടായിരുന്നല്ലോ, അത് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബീഫ് വരട്ടിയത്. കണ്ടില്ലേ, തേങ്ങയൊക്കെ ചുട്ട് നമ്മൾ കൊത്തി എറിഞ്ഞ് ഇതിലിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.